നമസ്കാരം എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖ വിനാശായ സന്ധ്യാദീപം നമോസ്തുതേ നാമം ജപായനം ബന്ധനത്തോടും കൂടിയ ധർമ്മശാസ്താവിന്റെ വിഗ്രഹമാണ് പരശുരാമൻ ശബരിമലയിൽ പ്രതിഷ്ഠിച്ചതെന്നാണ് ഭൂതനാഥോപാഖ്യാനത്തിൽ പറയുന്നത്. ഇന്ന് നമ്മൾ ദർശിക്കുന്നത് 1950 അഗ്നിബാധയ്ക്ക് ശേഷം പ്രതിഷ്ഠിക്കപ്പെട്ട വിഗ്രഹമാണ്. ചിന്മുദ്ര ധരിച്ച് യോഗ പട്ടബന്ധനത്തോടെ സമാധിയിൽ സ്ഥിതി ചെയ്യുന്ന രൂപത്തിലാണ് ശബരിമല ശാസ്താവിന്റെ വിഗ്രഹം. നരസിംഹമൂർത്തിയുടെ യോഗ നരസിംഹ സങ്കല്പത്തിലുള്ള വിഗ്രഹങ്ങളിലും യോഗ പട്ടബന്ധനം കാണാം. യോഗപ്പെട്ട ബന്ധനത്തോടുകൂടി ദക്ഷിണാമൂർത്തിയുടെയും അഗസ്ത്യ മഹർഷിയുടെയും വിഗ്രഹങ്ങൾ തെക്കേ ഇന്ത്യയിലെ പല ക്ഷേത്രങ്ങളിലും ഇപ്പോഴും കാണാം. മുട്ടിന് മുകളിലൂടെ ശരീരം ചുറ്റി ബന്ധിച്ചിരിക്കുന്ന വസ്ത്രബന്ധമാണ് യോഗപ്പട്ടം. ബാഹ്യലോകവുമായി ഒരു ബന്ധവുമില്ലാത്ത ശരീര മനസ്സുകളുടെ സമ്പൂർണ്ണ നിയന്ത്രണം സാധ്യമാകുന്ന യോഗാസനമാണ് യോഗപ്പട്ടബന്ധനം. ശത്രുക്കളാകുന്ന വികാരങ്ങളെ നിഗ്രഹം നടത്തിയ ശേഷം സമസ്ത ചിന്തകളെയും അടക്കി സമാധി അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന മഹായോഗിമാരാണ് ശാസ്താവും യോഗ നരസിംഹമൂർത്തിയും. കാലുകൾ പിണച്ചു വെച്ച് യോഗപ്പെട്ട ബന്ധനത്തോടെ ഇരിക്കുന്ന ചതുർബാഹുവായ വിഗ്രഹമാണ് നരസിംഹമൂർത്തിയുടേത്. തുടർന്ന് ശ്രീ കാവാലം ശ്രീകുമാറിന്റെ രാമായണ പാരായണം കേൾക്കാം. സന്താപനാശകരായ നമോ നമഃ. അന്ധകാരാന്തകരായ നമോ നമഃ. ചിന്താമണി ചിദാനന്ദായ തേ നമഃ. നിഹാരനാശകരായ നമോ നമഃ. മോഹവിനാശകരായ നമോ നമഃ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ. സ്ഥാവരജംഗമാചാര്യായ തേ നമോ. ദേവായ വിശ്വൈകസാക്ഷിണേ തേ നമ. സത്വപ്രധാനായ തത്വായ തേ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമഃ. യുദ്ധമാദിത്യ ഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം. ചിത്തം തെളിഞ്ഞഗസ്ത്യോക്തി കേട്ടെത്രയും ഭക്തി വർദ്ധിച്ചു കാകുൽസ്ഥനും കൂപ്പിനാൻ. പിന്നെ വിമാനവുമേറി മഹാമുനി ചെന്നു വീണാധരോപാന്തേ മരുവിനാൻ. അടുത്തതായി രാമായണ ദർശനം. അനേക ലക്ഷം കേരളീയർ ആദിത്യ മന്ത്രം നിത്യവും ഉപാസിക്കുന്നുണ്ട്. എഴുത്തച്ഛൻ്റെ രാമായണം പഠിച്ച് ശീലിച്ചതുകൊണ്ടാണിത്. എന്നാൽ വാൽമീകി രാമായണത്തിലും ഈ ഭാഗം പ്രതിപാദിക്കുന്നുണ്ട്.
യുദ്ധകാന്ഡത്തിൽ 107-ാം സർഗത്തിൽ പറയുന്ന ആ ഭാഗത്തെക്കുറിച്ച് വിവരിക്കുകയാണ് സ്വാമി ചിദാനന്ദപുരി. അതെന്താണെന്ന് നമുക്ക് രാമായണ ദർശനത്തിൽ കേൾക്കാം. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരംപരാം. അഗസ്ത്യ മഹർഷി ശ്രീരാമന് ആദിത്യഹൃദയം ഉപദേശിച്ച ഭാഗമാണ് നമ്മൾ ശ്രദ്ധിച്ചത്. അവിടെ ആദിത്യ ഭഗവാൻ്റെ അനേക പര്യായങ്ങളെ സ്തുതി എന്നോണം പറഞ്ഞ ശേഷം ചില നാമാവലികൾ സന്താപനാശകരായ തുടങ്ങി സത്യസ്വരൂപായ നിത്യം നമോ നമഃ എന്നതുവരെയുള്ള ആദിത്യ മന്ത്രം ഉപദേശിച്ചു. വളരെ പ്രസിദ്ധമാണ്. അനേക സഹസ്രം പേര് തങ്ങളുടെ ഉപാസനയുടെ ഭാഗമായിട്ടും ഇതുതന്നെ ഒരു പ്രത്യേക ഉപാസനയായിട്ടും ഒക്കെ കേരളത്തിൽ ഈ ആദിത്യ ഹൃദയം ചൊല്ലുന്നുണ്ട്. കേരളത്തിലെന്ന് പറയാൻ കാരണം അധ്യാത്മരാമായണം കിളിപ്പാട്ട് എഴുത്തച്ഛൻ വിരചിച്ചതിൽ ഉള്ള ആദിത്യ ഹൃദയമാണ് ഇതെന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് മലയാളികൾക്കിടയ്ക്കാണിത് പരിചിതം. ഇവിടെ മറ്റൊന്ന് പറയേണ്ടതുണ്ട്. അധ്യാത്മരാമായണ മൂലത്തിൽ ഇങ്ങനെ യുദ്ധമധ്യേ അഗസ്ത്യൻ വരുന്നതും ആദിത്യഹൃദയം ഉപദേശിക്കുന്നതുമായ ഭാഗങ്ങളൊന്നും നമുക്ക് കാണാനില്ല. അപ്പോൾ എഴുത്തച്ഛൻ ഈ ഭാഗം എവിടെ നിന്നെടുത്തു? ഈ ഭാഗം വാൽമീകീയ രാമായണത്തിൽ നിന്നെടുത്തു. ഇതിനു മുമ്പ് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, അധ്യാത്മരാമായണത്തിൻ്റെ ഏകദേശ അനുവാദമാണ് എഴുത്തച്ഛൻ ചെയ്തത്. പലയിടത്തും സ്വാതന്ത്ര്യം ഉപയോഗിച്ചിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യം സ്വതന്ത്രമായ പരിഭാഷ ചെയ്യുന്നതിലുണ്ട്. അപ്പോൾ ചില ഭാഗങ്ങൾ അധികം വിസ്തരിക്കുകയും ചില ഭാഗങ്ങൾ ചുരുക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും പ്രായേണ അധ്യാത്മരാമായണ മൂലത്തെ അനുസരിച്ച് തന്നെയാണ് എഴുത്തച്ഛൻ പോകുന്നത്. എന്നാൽ ചില ഭാഗങ്ങളിൽ അധ്യാത്മരാമായണത്തിൽ ഇല്ലാത്ത ഭാഗങ്ങൾ വാൽമീകീയത്തിൽ നിന്ന് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ചില ഭാഗങ്ങൾ അധ്യാത്മരാമായണത്തിലുള്ളതിനെ ഒഴിവാക്കിയിട്ടുമുണ്ട്. ഇതൊക്കെ ചേർന്നിട്ടാണ് കിളിപ്പാട്ട് പൂർത്തിയാക്കിയിട്ടുള്ളത്. അപ്പം അതിൽ ഈ ആദിത്യഹൃദയത്തിൻ്റെ ഭാഗം വാൽമീകീയ രാമായണത്തിൽ നിന്ന് എടുത്തതാണെന്ന് മനസ്സിലാക്കുക. ഇവിടെ അത് ഉപസംഹരിച്ചുകൊണ്ട് പറയുന്ന വാക്യമുണ്ട്, നോക്കൂ. ഇത്തമാദിത്യഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം ചിത്തം തെളിഞ്ഞഗസ്ത്യോക്തി കേട്ടത്രയും ഭക്തി വർദ്ധിച്ചു കാകുസ്ഥനും കൂപ്പിനാൻ. പിന്നെ വിമാനവുമേറി മഹാമുനി ചെന്നു വീണാധരൂപാന്തേ മരുവിനാൻ. ഇപ്രകാരം ആദിത്യഹൃദയത്തെ നീ നല്ലതുപോലെ ജപിക്കൂ. അങ്ങനെ പെട്ടെന്ന് തന്നെ ശത്രുക്ഷയം വരുത്തിയാലും ശത്രുവിനെ നശിപ്പിച്ചാലും ഇങ്ങനെ അഗസ്ത്യ മഹർഷി ഉപദേശിച്ചത് ചിത്തം തെളിഞ്ഞ് ശ്രീരാമൻ കേൾക്കുകയും എത്രയും ഭക്തി വർദ്ധിച്ച് വളരെയധികം ഭക്തി വർദ്ധിച്ച് അഗസ്ത്യ മഹർഷിയെ കൂപ്പി നമസ്കരിക്കുകയും ചെയ്തു. പിന്നെ മഹർഷി വിമാനവുമേറി നേരെ വീണാധരൂപാന്തേ ചെന്നു മരുവിനാൻ. വീണാധരൻ നാരദ മഹർഷി. അപ്പോൾ നാരദ മഹർഷിയുടെ അരികെ പോയി വസിച്ചു അഗസ്ത്യ മഹർഷി. ഇതാണ് കിളിപ്പാട്ടിലുള്ള
ആദിത്യ ഹൃദയോപദേശത്തിൻ്റെ ഭാഗം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ധാരാളം മലയാളികൾ നിത്യവും ആദിത്യഹൃദയം ജപിക്കുന്നുണ്ട്. എന്നാൽ മറ്റു പ്രദേശങ്ങളിലൊക്കെ തന്നെ ആദിത്യഹൃദയം നിത്യപാരായണം ചെയ്യുന്നത്, ജപിക്കുന്നത്, അനുഷ്ഠാനമായി ചെയ്യുന്നതൊക്കെ തന്നെ വാൽമീകി രാമായണത്തിലെ ആദിത്യഹൃദയമാണ്. നമ്മളിവിടെ ഈ രാമായണ വ്യാഖ്യാനത്തിൽ, രാമായണ പഠനത്തിൽ എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടാണ് ഉപയോഗിക്കുന്നത്, അതിനെയാണ് നമ്മൾ പഠിക്കുന്നത്. എങ്കിലും ഈ ഒരു ഭാഗം നിത്യോപാസനയ്ക്ക് ഏറ്റവും ഉപയുക്തമായൊരു ഭാഗം എന്ന നിലയ്ക്ക് വാൽമീകി രാമായണത്തിൽ പ്രതിപാദിക്കപ്പെട്ട ആദിത്യ ഹൃദയം അധികം വ്യാഖ്യാനിക്കാതെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അധികം വിസ്തരിക്കുന്നില്ല, വിസ്തരിച്ചു കഴിഞ്ഞാൽ വളരെ സുദീർഘമായി പോകും. ആ ഭാഗം നമുക്ക് സാമാന്യമായൊന്ന് ചിന്തിച്ച ശേഷം മുന്നോട്ട് പോകാം. ഇത് വരുന്നത് യുദ്ധകാണ്ഡത്തിൽ 107-ാമത്തെ സർഗമായിട്ടാണ്. തോ യുദ്ധപരിശ്രാന്തം സമരേ ചിന്തയാസ്ഥിതം രാവണം ചാഗ്രതോ ദൃഷ്ട്വാ യുദ്ധായ സമുപസ്ഥിതം ദൈവതൈശ്ച സമാഗമ്യ ദ്രഷ്ടുമഭ്യാഗതോരണം ഉപാഗമ്യ ബ്രവീദ് രാമം അഗസ്ത്യോ ഭഗവാൻ ഋഷിഹി. യുദ്ധത്തിൽ വളരെ പരിശ്രമം ചെയ്തവനായ ശ്രീരാമൻ, യുദ്ധപരിശ്രാന്തം, അങ്ങനെയുള്ള രാമനെ, എങ്ങനെയുള്ള രാമനെ? സമരേ ചിന്തയാസ്ഥിതം, സമരത്തിൽ, യുദ്ധത്തിൽ ചിന്തയോടുകൂടി നിലകൊള്ളുന്നവനായ രാമനെ. ഇപ്പോൾ രാവണ ഹിംസയെ സംബന്ധിച്ച് എങ്ങനെ രാവണ ഹിംസ ചെയ്യണം? ഇതിനു മുമ്പ് ഇത്ര കഠിനമായൊരു യുദ്ധം താൻ ചെയ്തിട്ടില്ല. വളരെ പെട്ടെന്ന് തന്നെ 14,000 രാക്ഷസന്മാരെയൊക്കെ ഹിംസിച്ചതുണ്ട്. പക്ഷെ ഇവിടെ ദീർഘമായി യുദ്ധം തുടരുകയാണ്. ഏതായുധം പ്രയോഗിക്കുമ്പോഴും രാവണൻ പ്രതിയുദ്ധം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ചിന്തയെ പ്രാപിച്ചിരുന്നവനാണ് രാമൻ. അങ്ങനെയുള്ള രാമനെ മുമ്പിൽ കണ്ടിട്ട് ആ രണഭൂമിയിലേക്ക് ഭഗവാൻ അഗസ്ത്യ മഹർഷി സകല ദേവതകളോടും കൂടെ എത്തിച്ചേരുകയും ശ്രീരാമൻ അരികിലേക്കെത്തി ഇപ്രകാരം അരുളി ചെയ്യുകയും ചെയ്തു. ഇങ്ങനെയാണ് 107-ാമത്തെ സർഗം വാൽമീകീയ രാമായണത്തിൽ ആരംഭിക്കുന്നത്. ഈ ഭാഗം നമുക്ക് തുടർന്ന് ശ്രദ്ധിക്കാം. അടുത്തതായി സനാതനധർമ്മമാണ്. ഇന്ന് സനാതനധർമ്മത്തിൽ ബ്രഹ്മചാരിണി അമൃത ചൈതന്യയുടെ സനാതനധർമ്മ ചിന്തകൾ കേൾക്കാം. ഓം അമൃതേശ്വരയേ നമഃ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ആശ്രമത്തിൽ വന്ന ഒരു വിശിഷ്ട അതിഥിക്ക് വേണ്ടി എനിക്ക് പാചകം ചെയ്യുവാൻ ഒരു അവസരം കിട്ടി. ഞാൻ പുട്ടുണ്ടാക്കുവാൻ തീരുമാനിച്ചു. ഞാൻ ഇതുവരെ പുട്ടുണ്ടാക്കിയിട്ടില്ല, കഴിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ എനിക്ക് അതൊന്നും ഒരു പ്രശ്നമായി തോന്നിയില്ല. ഞാൻ എന്ത് ചെയ്തു? യൂട്യൂബിൽ പുട്ടുണ്ടാക്കുന്ന ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടു. എങ്ങനെയാണ് പുട്ടുണ്ടാക്കുന്നതെന്ന് അതിൽ നിന്നും പഠിച്ചു. നല്ല വിശദമായിട്ട് തന്നെ. വീഡിയോയിൽ നിന്നും എങ്ങനെ പുട്ടുപൊടി കുഴയ്ക്കണം, എത്ര മൃദുത്വം വേണം എന്നെല്ലാം നോക്കിക്കണ്ടു. പിറ്റേ ദിവസം ഞാൻ വളരെ ആത്മവിശ്വാസത്തോടെ തന്നെ ജോലി തുടങ്ങി. വെള്ളം പുട്ടുപൊടിയിൽ യൂട്യൂബിൽ കണ്ടപ്പോൾ ചേർത്തു. എനിക്ക് നല്ലതുപോലെ രണ്ടും ചേർന്നതായി തോന്നി. വേണ്ട മൃദുത്വവും വേണ്ടത്ര നനവും. വീഡിയോ പറഞ്ഞത് നനഞ്ഞ മണൽ പോലെ അരിക്കണമെന്ന്. കയ്യിൽ ഒരു പിടിയാക്കുമ്പോൾ അതുപോലെ തന്നെ നിൽക്കണം, പക്ഷേ അധികം നനയാനും പാടില്ല. ഞാൻ കുറച്ച് നേരം മിക്സ് ചെയ്തു, അവിടെ അങ്ങനെ തന്നെ വെച്ചു. ആ മിശ്രിതമെല്ലാം നന്നായിട്ടൊന്ന് ചേരുവാനുള്ള സമയം കൊടുത്തു. എന്നിട്ട് അത് പുട്ടുകുഴലിൽ നിരച്ചു.
നാളികേരം മുകളിൽ വിതറി. ചെറിയൊരു സംശയം തോന്നി, പൊടി കുറച്ച് ഉണങ്ങിയ പോലെ. പക്ഷേ എൻ്റെ യൂട്യൂബിൽ നിന്ന് ലഭിച്ച ആ അറിവിൻ്റെ വെളിച്ചത്തിൽ ഞാൻ മുന്നോട്ട് പോയി. പുട്ടുണ്ടാക്കി ശീലമുള്ള ആരോടും ഞാൻ ചോദിക്കാൻ തോന്നുന്നില്ല. അങ്ങനെ പുട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആ അതിഥിയുടെ അടുത്തേക്ക് ഒരു ബ്രഹ്മചാരി കൊണ്ടുപോയി. ഒരു അരമണിക്കൂർ കഴിഞ്ഞു ആ ഭക്ഷണം കൊണ്ടുപോയ ബ്രഹ്മചാരി തിരിച്ചു വന്നു. കൊണ്ടുപോയ പാത്രങ്ങളെല്ലാം തിരികെ കൊണ്ടുവന്നു. മുഖം നോക്കിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്തോ ഒരു പ്രശ്നമുണ്ട്. ആ ബ്രഹ്മചാരി പറഞ്ഞു, എല്ലാം നന്നായിരുന്നു, പക്ഷേ ആ പുട്ടുണ്ടല്ലോ അത് കഷ്ടമായിപ്പോയി. അദ്ദേഹം തുടർന്നു, ഞാൻ ആ ഗസ്റ്റിൻ്റെ മുമ്പിൽ പാത്രം തുറന്നപ്പോൾ ആ പുട്ട് അത് പൊട്ടിത്തെറിച്ചു, പൊടിഞ്ഞു, ഒരു പൗഡർ പോലെ പാത്രം നിറഞ്ഞു. പറയണ്ടല്ലോ, എനിക്ക് ആകെ നാണക്കേടായി. ഒരു വിശിഷ്ട അതിഥിയുടെ മുമ്പിൽ ഇങ്ങനെ വിഡ്ഢി കളിച്ചല്ലോ. മാത്രമല്ല, മലയാളികളുടെ സ്വന്തമായ എല്ലാവർക്കും പ്രിയപ്പെട്ടതും ഉണ്ടാക്കുവാൻ അറിയുന്നതുമായ ഒരു വിഭവം എനിക്കുണ്ടാക്കുവാൻ കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, എവിടെയാണ് എനിക്ക് തെറ്റുപറ്റിയത്? ഞാൻ യൂട്യൂബിൽ നിന്നും നന്നായി പഠിച്ചതാണല്ലോ, വേണ്ടതെല്ലാം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അവർ പറഞ്ഞ രീതിയിൽ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയത്. പക്ഷേ എനിക്ക് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, ഒരു തുടക്കക്കാരൻ്റെ എളിമ എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ ചിന്തിക്കണമായിരുന്നു, എനിക്ക് ഇതിനെക്കുറിച്ചുള്ള അനുഭവ സമ്പത്തില്ല. അത് കാരണം ആരോടെങ്കിലും ഒന്ന് ചോദിച്ചു മനസ്സിലാക്കുവാനുള്ള എളിമയും കൂടി എനിക്ക് വേണമായിരുന്നു. പകരം എനിക്ക് എല്ലാം അറിയാമെന്നുള്ള ഒരു ധാരണയിൽ ഞാൻ മുന്നോട്ട് പോയി. അതുകൊണ്ടാണ് ഈ അബദ്ധം സംഭവിച്ചത്. ഇപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കുന്നതിൽ എക്സ്പെർട്ടാണ് കേട്ടോ. അമ്മ പറയും, എന്നും ഒരു തുടക്കക്കാരൻ ആയിരിക്കണം, അപ്പോഴാണ് അറിവിൻ്റെയും വിശാലതയുടെയും വാതിൽ തുറക്കുന്നതെന്ന്. ഈ ഒരു ചിന്തയുണ്ടല്ലോ, ഈ ഒരു മനോഭാവം, എനിക്ക് ഒന്നും അറിയില്ല, ഒന്ന് പറഞ്ഞു തരുമോ, എളിമയോട് കൂടിയുള്ള ഈ ഒരു മനോഭാവം, സ്വീകരിക്കുന്ന ഒരു മനസ്സ്, അതെല്ലാം ഉണ്ടെങ്കിൽ അവിടേക്ക് കൃപ ഒഴുകിയെത്തും. അറിവ് നമുക്ക് നേടാൻ സാധിക്കും. എനിക്ക് എല്ലാം അറിയാമെന്ന് നമുക്ക് തോന്നിയാൽ നമ്മുടെ മനസ്സിൻ്റെ വാതിലുകൾ അഹങ്കാരം കൊണ്ട് കൊട്ടിയടഞ്ഞു. പിന്നെ നമ്മുടെ ജീവിതം വെറും വിരസമായി, അർത്ഥശൂന്യമായി, അതിനൊരു പുതുമ ഇല്ലാതായി. അതേസമയം ഒരു തുടക്കക്കാരൻ്റെ മനോഭാവമാണ് നമുക്ക് എന്നുമുള്ളതുണ്ടെങ്കിൽ ജീവിതം എന്നും കൗതുകം നിറഞ്ഞതായിരിക്കും, പുതുമയുടെ കൗതുകം. നമുക്ക് എല്ലാ ദിവസവും ഉത്സാഹത്തോടെ ഉണരുവാൻ സാധിക്കും, ഇന്നത്തെ ദിവസം എന്തെല്ലാം അറിവ് നേടാനാകുമെന്നുള്ള ചിന്തയോടുകൂടി. ശ്രീരാമൻ ഉത്തമനായിരുന്നു, എല്ലാ സദ്ഗുണങ്ങളും നിറഞ്ഞവനായിരുന്നു. പക്ഷേ ഒരു മനുഷ്യജന്മമെടുത്തപ്പോൾ നമുക്ക് ഒരു മാതൃകയായി മാറി, എങ്ങനെ ജീവിക്കണമെന്ന് ജീവിച്ചു കാട്ടി തന്നു. ഒരു തുടക്കക്കാരൻ്റെ എളിമയോടെ ശ്രീരാമൻ മറ്റുള്ളവരിൽ നിന്നും ഉപദേശങ്ങൾ ചോദിക്കുവാനും സ്വീകരിക്കുവാനും ഏത് സാഹചര്യത്തിൽ നിന്നും പഠിക്കുവാനും തയ്യാറായിരുന്നു. അമ്മ പറയുന്നു, മക്കളെ, നമുക്കെന്നും ഒരു തുടക്കക്കാരൻ്റെ മനോഭാവം വേണം. ഒരു തുറന്ന മനസ്സാണ് ഒരു തുടക്കക്കാരൻ്റെ ലക്ഷണം. എളിമയും അറിയുവാനുള്ള ദാഹവും ഉണ്ടാകണം. എവിടെ നിന്നാണെങ്കിലും നല്ലത് സ്വീകരിക്കുവാനുള്ള മനസ്സുണ്ടാകണം. നമ്മളുടെ ജീവിതത്തിലെ ഓരോ അനുഭവവും അല്ലെങ്കിൽ ഓരോ സാഹചര്യവും തുറന്ന മനസ്സോടെ നേരിടുവാൻ നാം തയ്യാറാണെങ്കിൽ നമുക്ക് നമ്മുടെ ഉള്ളിലെ ക്ഷമയും ബോധവും ഉത്സാഹവും ഉണർത്തുവാൻ സാധിക്കും. ഏത് സാഹചര്യത്തിൽ നിന്നും നമുക്ക് അറിവ് നേടുവാനാകും. നമ്മുടെ ജീവിതം വിജയിക്കും. യുക്തിയുക്തിം പ്രഗ്രഹണീയാത് ബാലാദാപി വിചക്ഷണ രാവേഹേ അവിഷയം വസ്തു കിം ന ദീപ പ്രകാശയേത്. വിവേകികൾ ആരിൽ നിന്നും അറിവ് നേടുവാൻ തയ്യാറാകും? ഒരു കുഞ്ഞിൽ നിന്നു കൂടി. കാരണം സൂര്യൻ പ്രകാശിക്കാത്ത സമയത്ത് ഒരു ചെറിയ നെയ്ത്തിരി വട്ടം പ്രകാശം പരത്തുന്നുണ്ടല്ലോ. നമുക്ക് ആ ഒരു തുടക്കക്കാരൻ്റെ എളിമയും സ്വീകരണ മനോഭാവവും നിലനിർത്തുവാനാകട്ടെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ പല അബദ്ധങ്ങളിലും ചെന്നു ചാടില്ല. അടുക്കളയിലെ എൻ്റെ പുട്ടാകുന്ന അബദ്ധം പോലെ നമുക്ക് നല്ല മനുഷ്യരായി വളരുവാൻ സാധിക്കട്ടെ എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം അമൃതേശ്വര്യൈ നമഃ.
അടുത്തതായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.